ആട് വളർത്തലിന്റെ അടിസ്ഥാനം എന്നത് നല്ല വളർച്ചാ നിരക്കുള്ള ആടുകളെ വളർത്തുക, നല്ല പാലുൽപാദനമുള്ള ആടുകളെ വളർത്തുക, എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ തരുന്ന ഇനങ്ങളെ വളർത്തുക എന്നതാണ്. അല്ലാതെ ആടിന്റെ ചെവിയിൽ നിന്നൊന്നും ലഭിക്കുകയില്ല എന്നും മനസ്സിലാക്കുക. ചെവിയുടെ പുറകെ പോകുന്ന ഒരു പറ്റം യുവ കർഷകരെ നമുക്കിന്ന് കാണാൻ സാധിക്കും. 10 ഇഞ്ച് ചെവി നീളം, 12 ഇഞ്ച് ചെവി നീളം, 16 ഇഞ്ച് ചെവി നീളം, 18 ഇഞ്ച് ചെവി നീളം, ഇങ്ങനെ പല പല അളവുകൾ പറഞ്ഞുള്ള പരസ്യങ്ങൾ നിത്യേന നമ്മൾ കാണാൻ സാധിക്കും. പല പല അളവുകൾക്കും പല പല വിലയാണ് പലരും ഈടാക്കുന്നതും. ഒന്ന് നാം മനസ്സിലാക്കുക, ആട് വളർത്തലിന്റെ അടിസ്ഥാനം നല്ല മാംസോൽപാദനമുള്ള ആടുകളെയും നല്ല പാലുൽപാദനമുള്ള ആടുകളെയും എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെയും തരുന്ന ആടുകളൊക്കെ തന്നെയാണ്. ചെവിയുടെ പുറകെ പോകുന്നതിനു പകരം നല്ല വളർച്ചാ നിരക്കുള്ള മുട്ടനാടുകളെയും നല്ല പാലുൽപാദനമുള്ള മുട്ടനാടുകളെയും എടുത്തു വളർത്തുക. ആട്ടിൻ മാംസത്തിന്റെയും ആട്ടിൻ പാലിന്റെയും ഗുണവിശേഷം മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനും ശ്രമിക്കുക. പല കർഷകരും ആടിന്റെ ചെവിക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിനുപരി ആടിന്റെ ശാരീരിക വളർച്ചയ്ക്കും കൂടി പ്രാധാന്യം കൊടുക്കുക. നല്ല മാംസോൽപാദനത്തിൽ ആടുകൾ വളർന്നെങ്കിൽ മാത്രമാണ് ആട് വളർത്തൽ കൂടുതൽ ലാഭകരമാക്കി മാറ്റാൻ സാധിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മുട്ടനാടുകൾ നന്നായി പാലുകൂടി ലഭിച്ച മുട്ടനാടുകളായിരിക്കണം. വിരമരുന്ന് കൃത്യമായി നൽകണം. വിരയ്ക്ക് മരുന്ന് നൽകുമ്പോൾ ശാരീരിക തൂക്കത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. വിര ഇളക്കിയതിനു ശേഷം ലിവർ ടോണിക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്. വിരയ്ക്ക് മരുന്ന് നൽകുമ്പോൾ അളവിൽ കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. മുട്ടനാടുകളുടെ വളർച്ചയ്ക്ക് പോഷകസമൃദ്ധമായ ആഹാരം തിരഞ്ഞെടുക്കുക. നല്ല ഒരു ആഹാരക്രമം നിജപ്പെടുത്തുക. വളർച്ചയ്ക്കനുസരിച്ച് ആഹാരത്തിന്റെ അളവ് ക്രമീകരിക്കുക. വിവിധ തരത്തിലുള്ള പച്ചിലകൾ തിരഞ്ഞെടുക്കുക. മുട്ടനാടുകൾക്ക് നല്ല വളർച്ചയും വലുപ്പവും ലഭിക്കണമെങ്കിൽ നല്ല ബ്രീഡ് ആട്ടിൻകുട്ടികളെ തന്നെ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ തിരഞ്ഞെടുക്കുക. പാലുകൂടി ലഭിക്കാതെ വളരുന്ന ആട്ടിൻകുട്ടികളെയും ഇൻബ്രീഡിംഗ് ആയ ആട്ടിൻകുട്ടികളെയും വളർത്താനായി തിരഞ്ഞെടുക്കാതിരിക്കുക. നമ്മളിവിടെ മുട്ടനാടുകൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റക്രമം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വെള്ളത്തിലിട്ട കുതിർത്ത പരത്തിപ്പിണ്ണാക്ക് ഒരു 200 ഗ്രാം പരത്തിപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. ശേഷം അതിലേക്ക് 200 ഗ്രാം ഗോതമ്പ് തവിട് ആഡ് ചെയ്യുക. ശേഷം അതിലേക്ക് ധാന്യക്കൂട്ടുകൾ പയറ്, കടല, ചോളം, വിവിധ തരത്തിലുള്ള പിണ്ണാക്ക് വർഗ്ഗങ്ങൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ധാന്യക്കൂട്ടാണ്. ഇതൊരു 300 ഗ്രാം ഉണ്ട്. മൊത്തത്തിൽ 700 ഗ്രാമാണ് നമ്മൾ ഒരു ദിവസം ഒരു നേരം, രാവിലെയും വൈകിട്ട് 2 നേരമാണ് ഈ ആടിന് ആഹാരം കൊടുക്കുന്നത്. ഒരു നേരം 700 ഗ്രാമാണ് ആഹാരം നമ്മൾ ഈ ആടിന് ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്തുന്നത്. നല്ല ഗ്രോത്തിൽ വളരുന്ന മുട്ടനാടുകൾക്ക് പോഷകസമൃദ്ധമായുള്ള ആഹാരമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആടുകൾക്ക് ഭക്ഷണം നൽകുമ്പോൾ കൃത്യസമയം
തിരഞ്ഞെടുക്കുന്നത് വളരെ നന്നായിരിക്കും. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് തന്നെ ആഹാരം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യം അളവ് ക്രമീകരിക്കുക. ആ അളവ് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. അടിക്കടി നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ചേഞ്ച് ചെയ്യാനേ പാടില്ല. പുതിയൊരു ഭക്ഷണപദാർത്ഥം നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആഹാരത്തിൽ അല്പം ചേർത്ത് ആഹാരം പതിയെ ചേഞ്ച് ചെയ്തെടുക്കുക. ഓവറായി ഭക്ഷണം നൽകാതിരിക്കുക. അതേപോലെ പഴകിയ ഭക്ഷണപദാർത്ഥങ്ങൾ ആടിന് നൽകാതിരിക്കുക. പൂപ്പൽ ബാധിച്ചതായിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ആടിന് നൽകാതിരിക്കുക. ഭക്ഷണകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ് കർഷകർ. ആടിന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള അളവ് ക്രമീകരിക്കുക. നല്ല ലൈനേജുള്ള മുട്ടന്മാർക്കും നല്ല വളർച്ചാത്തരുതുള്ള മുട്ടന്മാർക്കും അതിനനുസരിച്ചുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മൾ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. ഓവറായി ഭക്ഷണം നൽകിയതുകൊണ്ട് യാതൊരുവിധമായ കാര്യങ്ങളുമില്ല. കൃത്യതയോടുകൂടിയുള്ള അളവ് ക്രമീകരിക്കുക. വളർച്ചയ്ക്ക് അനുസൃതമായിട്ടുള്ള അളവ് ക്രമീകരിക്കുക. കൃത്യസമയം ഫോളോ ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. പോഷകസമൃദ്ധമായുള്ള ആഹാരം നല്ല വളർച്ചയുള്ള മുട്ടന് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ പച്ചിലുകൾ, വിവിധ തരത്തിലുള്ള പച്ചിലുകൾ ഉൾപ്പെടുത്തുന്നതും നല്ല വളർച്ചാത്തരുത് കൂട്ടും. ആട് വളർത്തുന്ന കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഭക്ഷണപദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിലവിലുള്ള ഭക്ഷണത്തിന്റെ കൂടെ അല്പം ആഡ് ചെയ്ത് മാത്രമേ ഭക്ഷണം ചേഞ്ച് ചെയ്യാൻ പാടുള്ളൂ. ഒറ്റയടിക്ക് ഒരു ഭക്ഷണവും ആടുകൾക്ക് കൊടുക്കാൻ പാടില്ല. നിലവിൽ അവർ കഴിക്കുന്ന ആഹാരത്തിന്റെ കൂടെ അല്പം വീതം ആഡ് ചെയ്ത് മാത്രമേ ഭക്ഷണം ചേഞ്ച് ചെയ്യാൻ പാടുള്ളൂ. ക്രോസിങ്ങിനായി ഉപയോഗിക്കുന്ന മുട്ടനാടുകൾക്ക് മീനെണ്ണ വളരെ നന്നായിരിക്കും. നല്ല മീനെണ്ണ ക്രോസിംഗ് ടെൻഡൻസി കൂട്ടാൻ ഉപകരിക്കുന്നതാണ്. രോമത്തിന് നല്ല തിളക്കം ഉണ്ടാകാനും രോമക്കൊഴിച്ചിലിനെ തടയാനുമൊക്കെ മീനെണ്ണ വളരെ നല്ലതാണ്. നല്ല മീനെണ്ണ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചാൽ നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല അഴകോടുകൂടിയും മുട്ടനാടുകൾ വളർന്നു വരും. ആട് പോത്തുപോലെ വളരണമെങ്കിൽ നല്ല ലൈനേജിലുള്ള മുട്ടനാട്ടിൻകുട്ടികളെ തെരഞ്ഞെടുത്ത് വളർത്തുക. നല്ല പാലുകുടി ലഭിച്ച മുട്ടനാടുകളെ തെരഞ്ഞെടുത്ത് വളർത്തുക. സമയാസമയങ്ങളിൽ വിരയ്ക്ക് മരുന്ന് നൽകുക. കൃത്യതയോടുകൂടിയുള്ള വാക്സിനേഷൻ. ആരോഗ്യത്തിനനുസരിച്ച് വിറ്റാമിൻ സപ്ലിമെന്റിന്റെ ഉപയോഗങ്ങൾ എല്ലാം കൃത്യതയോടുകൂടി തന്നെ നൽകുമ്പോൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വളർച്ച ലഭിക്കുക തന്നെ ചെയ്യും. മുട്ടനാടുകളെ സംരക്ഷിക്കുന്ന ധാരാളം കർഷകരെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ക്രോസിംഗ് നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റി ആട് വളർത്തൽ കൂടുതൽ ലാഭകരമാക്കി മാറ്റുന്ന ധാരാളം കർഷകരെ നമുക്ക് ഇന്ന് നാട്ടിൽ കാണാൻ സാധിക്കും. എന്തായാലും നമ്മുടെ ആടുകൾ പോത്തുപോലെ വളരട്ടെ. അതിനായി വേണ്ടുന്ന കാര്യക്രമങ്ങൾ നമുക്ക് ചെയ്യാം.